ഹലോ, അപ്പോഴേ നമ്മുടെ കടയിൽ ബീഫ് ഫ്രൈ ബീഫ് കറിയൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കൊരാഗ്രഹം ഉള്ളിയും മുളകും ചതച്ച ബീഫ് ഫ്രൈ കഴിക്കണമെന്ന്. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് ബീഫ് ഞാൻ നിങ്ങൾ എടുത്തുകൊണ്ടുവന്ന് എന്നിട്ട് കഴുകി വൃത്തിയായി കുക്കറിലേക്ക് ഇട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും കുറച്ച് ബേ ലീഫ് കറിവേപ്പില പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായി തിരുമ്മി പിടിച്ചു. ബേ ലീഫ് ഇല്ലെങ്കിൽ കറുകപ്പെട്ട് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് അതിനിടയിൽ ഞാൻ ഇത് കുറച്ച് ഉള്ളി ചതച്ചെടുത്ത് അപ്പോഴേക്കും നമ്മുടെ ബീഫ് ഇത് നല്ലോണം വെന്ത് വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ചതച്ച ഉള്ളി ഇട്ട് കൊടുത്തത് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുത്ത് ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്ത്, അങ്ങനെ ചതച്ചതല്ല. എന്നിട്ട് പിന്നെ 2 പച്ചമുളകും പിന്നെ കുറച്ച് ഇടിച്ച മുളകും ഇട്ട് കൊടുത്ത് ഗരം മസാലയും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ ആ ഒരു ബീഫില്ലേ അത് അതിലേക്കൊന്ന് തട്ടിക്കൊടുത്തു. ഇതേപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ഒരു ബീഫ്. പക്ഷെ ഞാൻ കുറച്ചും കൂടി ഒന്ന് മൊരിപ്പിക്കാൻ വേണ്ടി ഒന്ന് മൂടി വെച്ച് അപ്പോഴേക്കും നമ്മുടെ ബീഫ് ഫ്രൈ ഒക്കെ ഇവിടെ നല്ല മൊരിഞ്ഞങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയുള്ള കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു ഈ ഒരു ബീഫ് ഫ്രൈ.